ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിലെ ലാസ്റ്റ് വീഡിയോ എല്ലാവരും കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫോസ്റ്ററിങ് മെത്തേഡും ഫോസ്റ്ററിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഫോസ്റ്ററിങ് വഴി നമുക്ക് ചിക്സിനെല്ലാത്തിനെയും വിരിഞ്ഞ ചിക്കുകളെല്ലാത്തിനെയും നമുക്ക് വളർത്തിയെടുക്കുന്ന രീതിയെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളെ കൈകൊണ്ടെടുത്ത് മറ്റുള്ള കുടങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്തിടുന്ന പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ആയിട്ട് കമൻസിൽ ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കലത്തിൽ തന്നെ വെക്കണ്ടേ, അവരെ കൈകൊണ്ടെടുത്താൽ അവർക്ക് അവർ ചത്തുപോകില്ലേ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു പേര് പാരൻസിന് കുറച്ച് ചിക്സ് ഉണ്ടായതിന് ശേഷം അവരുടെ പോട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞുങ്ങളുടെ കാഷ്ടം വീണിട്ട് പോട്ട് ക്ലീൻ ചെയ്യാതെ, പാരൻസ് ക്ലീൻ ചെയ്യാതെ തന്നെ ഞാൻ ഓൾറെഡി 2 കലങ്ങൾ മാറി വെച്ച് കൊടുത്ത്. ഇപ്പോൾ ഈ കാണുന്നത് കലം ഫസ്റ്റ് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അത് അത്യാവശ്യം വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വെച്ച് കൊടുത്തതാണ് ഈ കാണുന്നത്. ഇത് അതിലും കൂടുതലായിട്ട് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാഷ്ടം വീണിട്ടാണ് മൊത്തം അഴുക്കെല്ലാം പറ്റിയിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ മൊത്തം കുഞ്ഞുങ്ങൾ ഇതിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ കുഞ്ഞുങ്ങളെല്ലാം സേഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി കലങ്ങളിൽ വെച്ച് കൊടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെല്ലാം വെളിയിലെടുത്തിട്ട് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പലർക്കും വീണ്ടും സംശയം വരാം, കുടത്തിലല്ലെങ്കിൽ ചിക്സിനെ വേറെ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പാരൻസ് കൊണ്ടുപോയിട്ട് ഫീഡ് ചെയ്യുമെന്നൊക്കെ പലർക്കും സംശയങ്ങൾ വരാം. അപ്പോൾ എന്തായാലും പാരൻസ് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാതിരിക്കില്ല, ഉറപ്പായിട്ടും ഫീഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട് നിങ്ങൾക്ക് ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്. പാരൻസ് എന്തായാലും കുഞ്ഞുങ്ങളിപ്പോൾ കലത്തിലല്ല, കൂടിൻ്റെ ഏതെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ പോലും പാരൻസ് അവർക്ക് ചെന്ന് ഫീഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ പോട്ട് വൃത്തികേടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാതിരിക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് കലങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റി വെച്ച് കൊടുക്കുക. പക്ഷെ നമുക്കത് ക്ലീൻ ചെയ്ത് അപ്പം തന്നെ വെച്ച് കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു പ്ലാസ്റ്റിക് പാത്രങ്ങളിലോ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലോ എല്ലാം നമുക്ക് കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പാത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നെസ്റ്റിംഗ് മെറ്റീരിയൽ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക, പേപ്പറോ അല്ലെങ്കിൽ തുണി എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നടക്കുമ്പോൾ ഗ്രിപ്പും കൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നമ്മളെ പാരൻസ് വന്നിട്ട് നമ്മളെ ചിക്സിനെല്ലാം ഫീഡ് ചെയ്യണത് കാണാൻ പറ്റും. ഞാനിത് വീഡിയോ ഫുൾ എടുത്തിട്ടുണ്ട്, ചിക്സിനെ ഫീഡ് ചെയ്യുന്നതൊക്കെ അതേ കണ്ടില്ലേ. ഇപ്പോൾ അത് മെയിൽ ബേർഡാണ് കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നത്. മെയിലും ഫീമെയിലും നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, പോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിലും ചിക്സിന് പാരൻസ് വന്നിട്ട് ഫുഡ് കൊടുക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് സിംഗിൾ കേജ് സെറ്റപ്പിലാണ്. നിങ്ങൾ കോളനി കേജസാണ് യൂസ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ചെയ്താൽ മറ്റുള്ള കിളികൾ വന്നിട്ട് കൊത്തി നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കോളനിയിൽ ഇതൊരിക്കലും സക്സസ്ഫുള്ളാണെന്ന് ഞാൻ പറയുന്നില്ല. കോളനിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരണയാണെങ്കിൽ നിങ്ങൾ ആ പാരൻസിനെയും കുഞ്ഞുങ്ങളെയും മാറ്റി വേറൊരു ചെറിയൊരു കേജിലേക്ക് മാറ്റണമെങ്കിലും അവരെ നമുക്ക് സേഫായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യം മനസ്സിലായില്ലേ, കുഞ്ഞുങ്ങളെ കലങ്ങളിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചത്തുപോകുന്നില്ല. നമ്മളതിനെ എടുക്കുന്ന സമയത്ത് കുറച്ച് സൂക്ഷിച്ചെടുത്താൽ മാത്രം മതി. കലങ്ങളിൽ നിന്ന് മാറ്റി വേറെ പാത്രങ്ങളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിന് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് കഷ്ടമായിട്ടുണ്ടെങ്കിൽ പോട്ടുകൾ എന്തായാലും ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ പോട്ട് മാറ്റി വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ കലങ്ങളിലുള്ള കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി വരുമ്പോഴും നമുക്കതിനെ ജീവനോടെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, അപ്പോൾ എനിക്കും ഇവിടെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നമുക്ക് കലങ്ങളിൽ ഇപ്പോൾ ഒരു 5 ചിക്കുകളുണ്ടെങ്കിലും അത് വലുതാവും തോറും അതിൻ്റെ കലങ്ങളിലെ കാഷ്ടം ഇരുന്നിട്ട് ചിക്കുകൾ കലങ്ങളിൽ തന്നെ ഇരുന്ന് ചത്തുവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം കൂടി നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ അത് ഒഴിവാക്കാൻ നമുക്ക് പറ്റും. നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും വളർത്തിയെടുക്കാൻ പറ്റും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതായത് ഒരു 10-15 ദിവസം കുഞ്ഞുങ്ങൾ കലത്തിൽ ഇരുന്ന് വളർന്ന് അത്രയും വലുതായി കഴിയുമ്പോൾ അതിൻ്റെ കാഷ്ടത്തിൻ്റെ അളവ് കൂടും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാഷ്ടം പൊതിഞ്ഞ് ചത്തുവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും രക്ഷിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഡൗട്ട് ക്ലിയറിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.